ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം रूपा गदा मह्यं आदिस्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्णा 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 हरे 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 राम हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ലെവൽ 3 ക്ലാസ്സിലേക്ക് സ്വാഗതം. ഭക്തിരസാമൃത സിന്ധു നമ്മൾ ഇന്ന് അധ്യായം 15 കടന്നു. ഹരിബോൾ. അപ്പൊ ഇതുവരെ നമ്മള് വൈദ്യസാധനാ ഭക്തിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. വൈദ്യസാധനാ ഭക്തിയില് 64 ഇനങ്ങൾ കണ്ടു. ഓരോ ഇനങ്ങളും എന്തൊക്കെയാണ് എന്ന് രൂപഗോസ്വാമി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പൊ വൈദ്യസാധനാ ഭക്തി കഴിഞ്ഞു. ഇനി നമ്മള് രാഗാനുഗ ഭക്തി, സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആകർഷണം തോന്നുന്ന ആ ലെവലാണ് രാഗാനുഗ ഭക്തി. പിന്നെ രാഗാത്മിക ഭക്തി. അപ്പൊ രാഗാത്മിക ഭക്തി എന്താണ്, രാഗാനുഗ ഭക്തി എന്താണ്, ഇതാണ് നമ്മള് ഈ 15, 16 അധ്യായങ്ങളിൽ കൂടെ കാണുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 15 സ്വാഭാവിക ദർശന സേവ. സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആകർഷണം തോന്നും, അതാണ് രാഗാത്മിക ഭക്തി. സ്വാഭാവികമായിട്ട് ഭഗവാൻ ആകർഷണം തോന്നുക എന്ന് പറഞ്ഞാൽ ഇവിടെ 2 തരം ഭക്തി പറയുന്നുണ്ട്. രാഗാനുഗ ഭക്തിയുണ്ട്, രാഗാത്മിക ഭക്തിയുണ്ട്. അപ്പൊ രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാൽ രാഗ അനുഗ. രാഗ എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള ആകർഷണം. അനുഗ എന്ന് പറഞ്ഞാൽ ആരുടെ അനുഗമിക്കുക. അനുഗ എന്ന് പറയുമ്പോൾ അനുഗമിക്കുന്നു. ആരെ അനുഗമിക്കുന്നു? രാഗാത്മിക ഭക്തന്മാരെ അനുഗമിക്കുന്നതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ കൺഫ്യൂഷൻ വരണ്ട. ഈ രാഗാനുഗ ഭക്തിയില് 2 കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. രാഗാനുഗ ഭക്തി, രാഗാത്മിക ഭക്തി. രാഗാനുഗ ഭക്തിയും രാഗാത്മിക ഭക്തിയും സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആകർഷണം വരുന്നത് തന്നെയാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ രാഗാനുഗ ഭക്തർ രാഗാത്മിക ഭക്തരുടെ പാത പിന്തുടരുന്നവരാണ്. അപ്പൊ ആരാണ് രാഗാത്മിക ഭക്തർ? രാഗാത്മിക ഭക്തർ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം, നേരിട്ട് ഭഗവാന് സേവനം ചെയ്യുന്നവരാണ്. ഉദാഹരണത്തിന് ഗോലോകത്തുള്ള ഭഗവാന്റെ സഖ ഗോപികമാർ, യശോദാമ്മ, നന്ദമഹാരാജ്. അപ്പം ഭഗവാനോട് വാത്സല്യഭാവത്തിൽ നേരിട്ട് സേവനം ചെയ്യുന്നതാണ് ഗോലോകത്തുള്ള മുതിർന്ന ഗോപിമാരും യശോദാമ്മയും നന്ദമഹാരാജും. ഇവരെല്ലാരും നേരിട്ട് ഭഗവാൻ സേവനം ചെയ്യുക. കൂടാതെ മറ്റു ഗോപിമാര്, കൂടാതെ നമ്മുടെ ഭഗവാനോട് സാഖ്യരസത്തിലുള്ള സുഹൃത്തുക്കള്, ഇവരെല്ലാരും രാഗാത്മിക ഭക്തരാണ്. അതായത് നേരിട്ട് ഭഗവാനോട്
സേവനം ചെയ്യുന്നവരാണ് രാഗാത്മിക ഭക്തർ. ഇനി ഇവരുടെ പാത പിന്തുടരുന്നവരെയാണ് രാഗാനുഗ ഭക്തർ എന്ന് പറയും. രാഗാനുഗ ഭക്തിയും സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആകർഷണം തോന്നും. അപ്പൊ അവര് ഏതേലും ഈ രാഗാത്മിക ഭക്തരിൽ ഏതേലും ഒരു ഭക്തിയില് ആകർഷണം തോന്നി അവരെന്തൊക്കെയാണോ ചെയ്തത് അതുപോലെ അവര് ചെയ്ത പാത പിന്തുടരുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു രാഗാനുഗ ഭക്തന് വാത്സല്യ ഭാവത്തിലാണ് ഭഗവാന് സ്വാഭാവികമായിട്ടുള്ള ആകർഷണം വരുന്നത്. സ്വാഭാവികം എന്ന് പറഞ്ഞാൽ നമുക്കത് ഇപ്പം മനസ്സിലാവില്ല, കാരണം ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാം വൈദ്യസാധനയാണ്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമുക്ക് ശാസ്ത്രങ്ങളിലും ഗുരുക്കന്മാരും പറഞ്ഞതനുസരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, 16 മാല ജപിക്കണം, യമനിയമങ്ങൾ പാലിക്കണം, 64 ഭക്തിയുഗ സേവനങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ നമ്മൾ പറഞ്ഞു തന്നത് പ്രകാരം ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഭഗവാനോടുള്ള ഒരു ആകർഷണം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ രാഗാനുഗ ഭക്തിയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അമ്മയ്ക്ക് എങ്ങനെയാണോ കുഞ്ഞിനോട് ഉള്ള ഇഷ്ടം, അത് സ്വാഭാവികമായിട്ടുള്ള സ്നേഹമാണ്. ഭൗതിക ലോകത്ത് ഒരു ഉദാഹരണം പറയുമ്പോൾ ഏറ്റവും ഇന്റിമേറ്റ് റിലേഷൻ നമുക്ക് പറയാൻ പറ്റുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള റിലേഷനാണ്. അപ്പൊ അമ്മയ്ക്ക് മകനോടുള്ള ആ സ്വാഭാവികമായിട്ടുള്ള സ്നേഹം, അത് നമുക്ക് ഭൗതിക ലോകത്തൊരു എക്സാമ്പിള് ഏറ്റവും ഉയർന്ന സ്നേഹം എന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അതേപോലെ ഭഗവാനോട് സ്നേഹം തോന്നും. അപ്പൊ ആ സ്നേഹം പല രീതിയിലായിരിക്കും. ചിലർക്ക് മാധുര്യ ഭാവത്തിലായിരിക്കും, ചിലർക്ക് ഭഗവാൻ എന്റെ സുഹൃത്താണ് സാഖ്യരസത്തിലായിരിക്കും, ചിലർക്ക് എന്താണ് ശാന്തരസമായിരിക്കും, ചിലർക്ക് ദാസ്യരസമായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് വാത്സല്യരസം. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോട് വാത്സല്യരസം തോന്നി. അപ്പൊ വാത്സല്യരസം വരുമ്പോ ആ വ്യക്തി പിന്നെ കൂടുതലും വാത്സല്യരസത്തില് ഭഗവാനെ സേവിച്ച രാഗാത്മിക ഭക്തരെ കുറിച്ചായിരിക്കും കേൾക്കുകയും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും ഈ ശാസ്ത്രത്തില് അവർക്ക് ആ ഇൻട്രസ്റ്റ് കൂടുതൽ സമയം കേൾക്കാനും വായിക്കാനും തോന്നുന്നത് ആ വാത്സല്യ ഭാവത്തിൽ യശോദാമ്മ എന്താണ് ചെയ്തത്, യശോദാമ്മ എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത്, ഓരോ ദിവസം യശോദാമ്മ എന്തൊക്കെയാണ് ഭഗവാന് എന്താണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അതിലായിരിക്കും കൂടുതൽ ആകർഷണം. അപ്പൊ ആ ഒരു ലെവലിൽ വരുന്നതാണ് രാഗാനുഗ ഭക്തി. അതേപോലെ ഓരോന്നും ചിലർക്ക് സാഖ്യരസത്തിലാവുമ്പോൾ ഭഗവാന്റെ സഖകളായിട്ടുള്ള മധുമംഗൽ, ശ്രീധാം, അങ്ങനെ ഭഗവാന്റെ സുഹൃത്തുക്കൾ അവരെങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത്, എല്ലാ ദിവസവും അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അപ്പൊ അതിലാകർഷണം. അപ്പൊ അവരുടെ പാത പിന്തുടരും. ഇപ്പൊ രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗാനുഗ ഭക്തർ രാഗാത്മിക ഭക്തരുടെ പാത അനുഗ എന്ന് പറയുമ്പോൾ പാത പിന്തുടരുന്നതാണ് രാഗാനുഗ ഭക്തർ. അപ്പൊ ഇവിടെ രാഗാത്മീയ ഭക്തിയെ കുറിച്ചാണ് അധ്യായം 15 കൂടുതലും പ്രതിപാദിക്കുന്നത്. രാഗാനുഗ ഭക്തിയെ കുറിച്ച് അധ്യായം 16 ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇവിടെ നമുക്ക് രാഗാത്മിക ഭക്തരുകൾ, അതായത് ഭഗവാനെ നേരിട്ട് സേവനം ചെയ്തവരുടെ ഉദാഹരണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം നമ്മൾ കാണുന്നത്. അപ്പോ ഇതില് ഈ രാഗാനുഗ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭൗതിക ലോകത്ത് എല്ലാവർക്കും ഒരു റോൾ മോഡൽ കാണും. ഇപ്പൊ കുട്ടിക്കാലത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും സിനിമ നടന്മാര് അല്ലെങ്കിൽ സ്പോർട്സ് സ്റ്റാർ ഇവരോടൊക്കെ ആയിരിക്കും ഒരു ആകർഷണം. അപ്പൊ അവരെന്ത് ചെയ്തു, അവര് വാങ്ങിച്ചിട്ട ചെരുപ്പ് ഏതാണ്, അവരിട്ട ഡ്രസ്സ്, അപ്പൊ അതിലൊക്കെ ആകർഷണം തോന്നും. അതുകൊണ്ടാണ് ഇപ്പൊ അഡ്വർടൈസ്മെന്റ് ഒക്കെ വരുമ്പോൾ ഏതെങ്കിലും ഒരു നടന്റെയോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഫോട്ടോ വെക്കുന്നത്. കാരണം എന്താ, ആൾക്കാർ അവരെ ആകർഷണം വന്ന് അവരെന്ത് ചെയ്യുന്നോ അതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതേപോലെയാണ് നമ്മളെ ഭക്തിയിലും കൃഷ്ണാവബോധത്തിലും നമുക്ക് ഒരു റോൾ മോഡൽ വേണം. റോൾ മോഡൽ എന്ന് പറയുമ്പോൾ ശ്രീല പ്രഭുപാദർ ഉണ്ട്, കൃഷ്ണൻ, ഇതെല്ലാം റോൾ മോഡൽ ആണെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കുന്ന ഒരു റോൾ മോഡലായിട്ട് നമുക്ക് ഒരു ഗുരുക്കന്മാരെ, നമ്മുടെ ആധ്യാത്മിക ഗുരുക്കന്മാരെ ഓരോരുത്തരും ഓരോ മേഖലയിലാണ്. ഇപ്പൊ പ്രീച്ചിങ് എടുക്കുവാണെങ്കിൽ ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹം ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ് ഇരിക്കുമ്പോൾ പോലും അദ്ദേഹം പ്രീച്ച് ചെയ്യുകയാണ്. അപ്പൊ അതൊക്കെ ഒരു റോൾ മോഡലായിട്ട് എടുക്കുന്ന. പിന്നെ വിനയം, ഏറ്റവും വിനയാന്വിതനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണം രാധാനാഥ് സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ വിനയമാണ് നമുക്ക് റോൾ മോഡലായിട്ട് എടുക്കാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒരു റോൾ മോഡൽ, അപ്പൊ അവരുടെ പാത പിന്തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ രാഗാനുഗ ഭക്തർ എന്ന് പറഞ്ഞാൽ അവരാരുടെ പാത, രാഗാത്മിക ഭക്തരുടെ പാത പിന്തുടരുന്നതാണ്.
അപ്പൊ നമുക്ക് എന്തായാലും പ്രഭുപാദർ ശരിക്കും ഒരു രാഗാത്മിക ഭക്തൻ തന്നെയാണ്. പ്രഭുപാദർ നേരിട്ട് ഭഗവാൻ സേവനം ചെയ്യുന്നതാണ്. അപ്പൊ പ്രഭുപാദയുടെ പാത പിന്തുടർന്നാലും നമ്മളെയും രാഗാനുഗ ഭക്തർ എന്ന് നമ്മൾ പക്ഷെ രാഗാനുഗ ഭക്തി ലെവലിൽ വന്നിട്ടില്ല. വൈദിയിൽ ഇരിക്കുമ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മൾ രാഗാനുഗ ഭക്തി ചെയ്യുന്നു. അതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ ആ ഒരു ഡിഫറൻസ് മനസ്സിലായല്ലോ. രാഗാത്മിക എന്ന് പറഞ്ഞാൽ നേരിട്ട്, ഉദാഹരണത്തിന് യശോദാമയും അതുപോലെ സഖാക്കള്, ഗോപിമാർ, ഇവരെല്ലാം രാഗാത്മിക ഭക്തരാണ്. അപ്പൊ കൃഷ്ണനുള്ള വൃന്ദാവന വാസികളുടെ ബന്ധം, കൃഷ്ണനോടുള്ള സ്വാഭാവികമായ സ്നേഹത്തിന്റെ പൂർണ്ണത ഉൾക്കൊള്ളുന്നതാണ് രാഗാത്മിക ഭക്തി. ഇതെങ്ങനെയാണ് വ്യത്യസ്തമാണ് രാഗാനുഗ സാധന ഭക്തിയുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് നമ്മളിപ്പോ പറഞ്ഞു. രാഗാനുഗ ഭക്തിപരമായ മാനസികാവസ്ഥയെ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ പരിശീലനമാണ്. അപ്പോ രാഗാനുഗ ഭക്തർ എന്താണ്? അവര് പരിശീലിക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ രാഗാത്മിക ഭക്തർ എന്താണ് ചെയ്തത്? ആ പാത പിന്തുടരുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യശോദാമ എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത്, ഓരോ ദിവസവും എന്തൊക്കെയാണ് ചെയ്യുന്നത് ഭഗവാനെ, അങ്ങനെ അത് കണ്ട് അത് കേട്ട് ആ ഒരു പരിശീലനം നടത്തുകയാണ്. കാരണം തിരിച്ച് അങ്ങ് ഗോലോകത്ത് പോകുമ്പോഴും ഈ വ്യക്തി അവിടെ ആ വാത്സല്യ ഭാവത്തിലായിരിക്കും ഭഗവാനെ സേവിക്കുക. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ആ പാത, രാഗാത്മിക ഭക്തരുടെ പാത പിന്തുടർന്ന് പരിശീലനം ചെയ്യുകയാണ് രാഗാനുഗ ഭക്തി. ഇനി പ്രധാന മാനദണ്ഡം ഇവിടെ പറയുന്നുണ്ട്. രാഗാത്മിക ഭക്തിയില് സ്വതസിദ്ധമായതും ഭക്തി സാന്ദ്രമായതുമായിട്ട് ഉള്ള ഭക്തിയെ കുറിച്ച് പറയും. അപ്പൊ സ്വതസിദ്ധമായ ഭക്തി സാന്ദ്രമായ കൃഷ്ണനെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അഭിനിവേശമാണ്. അപ്പൊ പ്രധാന മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഈ രാഗാത്മിക ഭക്തിയുള്ള വ്യക്തിക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം. അല്ലാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിയെ കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. എങ്ങനെ ഞാൻ ഭഗവാനെ സേവനം ചെയ്യണം എന്ന ചിന്ത മാത്രം. ഭഗവാനെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അഭിനിവേശമാണ് ഈ രാഗാത്മിക ഭക്തരുടെയും മാനദണ്ഡം എന്ന് പറയുന്നത്. അവർക്ക് ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ രാഗാത്മിക ഭക്തി. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമോദാഹരണങ്ങൾ കാണപ്പെടുന്നത്. അവർക്ക് കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയും. ഇപ്പൊ ഈ ചാപ്റ്ററിൽ രാഗാനുഗം എന്ന് ടൈപ്പ് ചെയ്യുന്ന എല്ലാം രാഗാത്മികയാക്കുന്നതായിരിക്കും. കാരണം ഇതില് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. എല്ലാം രാഗാനുഗ ഭക്തി എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ചാപ്റ്റർ 15 പറയുന്ന എല്ലാ കാര്യങ്ങളും രാഗാത്മിക ഭക്തരെ കുറിച്ചാണ് പറയുന്നത്. രാഗാത്മിക ഭക്തി, ഇവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് ഒന്നും പഠിക്കേണ്ടതില്ല. അപ്പൊ നമുക്ക് അറിയാം, ഈ സഖാക്കള് ഭഗവാന്റെ സേവിക്കുന്ന ഓരോരുത്തരും, ഇപ്പം മാധുര്യരസത്തിലായാലും സാഖ്യരസത്തിലായാലും ഗോലോകത്ത് ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യുന്ന വ്യക്തികൾ, അവർക്ക് ഈ വൈദ്യസാധന നിയമങ്ങളൊന്നും അവർക്ക് ബാധിക്കുന്നില്ല. അവർക്ക് ഭഗവാനോട് അങ്ങേയറ്റം പ്രേമം മാത്രമേ ഉള്ളൂ. പ്രേമത്തിൽ കാരണം പ്രേമ ഭക്തി ലഭിച്ചാലേ നമുക്കങ്ങ് എത്താൻ പറ്റൂ. നമ്മളുടെ ലക്ഷ്യം, നമ്മുടെ ഈ വൈദ്യസാധന ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? പ്രേമ ഭക്തിയിൽ എത്തുക, കൃഷ്ണപ്രേമം, അതാണ് ലക്ഷ്യം. അപ്പൊ രാഗാത്മിക ഭക്തർ എന്ന് പറഞ്ഞാൽ അവരാ ലക്ഷ്യത്തിൽ എത്തിയ വ്യക്തികളാണ്. അപ്പൊ അവർക്ക് നിയാമക തത്വങ്ങളിലൊന്നും അവിടെ പാലിക്കണ്ട. കാരണം അവർ ആ തത്വങ്ങളിലെല്ലാം സമ്പൂർണരായിട്ടാണ് അവിടെ എത്തിയത്. ഭഗവത് പ്രേമത്തിൽ അടിയുറച്ച ഭക്തിയുത സേവനം ഇവര് നേരത്തെ നേടിക്കഴിഞ്ഞു. പൂർവ്വജന്മങ്ങളിൽ അവരിതെല്ലാം വിജയിച്ച് പ്രേമഭക്തിയിൽ എത്തിയിട്ടാണ് അവരവിടെ സേവനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനോട് നേരിട്ട് സേവനം ചെയ്യുന്നവർ അവര് രാഗാത്മിക ഭക്തരാണ്. സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ ആത്മപ്രോചിതമായ ആകർഷണമായിട്ട് ശ്രീ രൂപ ഗോസ്വാമി രാഗാത്മിക ഭക്തിയെ നിർവചിച്ചിട്ടുണ്ട്. ഇത്തരം ഭക്തിയുത സേവനത്തെ രണ്ടായി വിഭജിക്കാം. അതാണ് സംബന്ധരൂപ, കാമരൂപ. ഇവിടെ ഭക്തിയുത സേവനത്തെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഭോഗപരമായ ആകർഷണം,
ഭക്തി സേവനത്തിൽ കൃഷ്ണനുമായി സ്വമേധയാ ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തരം സ്വാഭാവികമായ ഭക്തി സേവനവുമായി താരതമ്യപ്പെടുത്താനാകില്ല. ഇതിനെ രാഗാത്മിക ഭക്തി എന്ന് വിളിക്കുന്നു. ഒരു ഭക്തൻ വൃന്ദാവന ഭക്തരുടെ പാത പിന്തുടരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തി സേവനത്തെ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ, ആരാണ് രാഗാത്മിക ഭക്തി, ആരാണ് രാഗാനുഗ ഭക്തർ. ഭഗവാന്റെ ഈ ഒരു നിത്യദാസൻ ചെയ്യുന്ന സേവനമാണ് ഒരു പുരോഗമിച്ച ഭക്തനെ ആകർഷിക്കുന്നത്. ഈ ആകർഷണത്തെ സ്വാഭാവിക ആകർഷണം എന്ന് വിളിക്കുന്നു. സാങ്കേതികമായി ഇതിനെ സ്വരൂപ ഉപലബ്ധി എന്ന് വിളിക്കുന്നു. തുടക്കത്തിൽ ഈ ഘട്ടം കൈവരിച്ചിട്ടില്ല. തുടക്കത്തിൽ വെളിപ്പെടുത്തിയ വേദഗ്രന്ഥങ്ങളിൽ ആത്മീയ ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള നിയന്ത്രണ തത്വങ്ങൾ അനുസൃതമായി ഒരാൾ കർശനമായി സേവനം ചെയ്യേണ്ടതുണ്ട്. അതാണ് വൈദിസാധനം. നമ്മളിപ്പോ തുടക്കത്തിൽ, ഇപ്പൊ നമ്മളെല്ലാം തുടക്കത്തിലാണ്. വേദഗ്രന്ഥങ്ങളും ആത്മീയ ഗുരുവും പറഞ്ഞതനുസരിച്ച് കർശനമായിട്ട് നിയമതത്വങ്ങൾ അനുസരിക്കുന്നു. വൈദിക ഭക്തിയുടെ പ്രക്രിയയിലൂടെ, അപ്പൊ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത് വരുമ്പോ നമ്മുടെ ആ നാമജപം, ശുദ്ധമായി നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ നാമജപത്തിന്റെ അപരാധമൊക്കെ മാറി അപരാധം കുറഞ്ഞ അനർത്ഥ നിവൃത്തിയുടെ സ്റ്റേജ് ഒക്കെ കഴിയുമ്പോഴാണ് ഒരാളുടെ സ്വാഭാവിക ചായ്വ് ക്രമേണ ഉണരും. അപ്പൊ അത് നമുക്കറിയാം, 9 സ്റ്റേജ് ഉണ്ട് ഭക്തിയില്. എന്താണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അതിൽ ഈ അനർത്ഥ നിവർത്തി കഴിഞ്ഞ് നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. നിഷ്ഠ സ്റ്റേജിലൊക്കെ എത്തുമ്പോഴേ നമുക്ക്, നിഷ്ഠ, രുചി അവിടെയൊക്കെ എത്തുമ്പോഴേ നമുക്ക് ഈ രാഗാനുഗ ഭക്തി വരുന്നുള്ളൂ. അപ്പോഴേ നമ്മൾ മനസ്സിലാകുന്നുള്ളൂ, നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള സ്നേഹം തോന്നുള്ളൂ. അതെങ്ങനെ മനസ്സിലാവും നമ്മളിപ്പം നിഷ്ഠ, രുചിയിലൊക്കെ എത്തിയോ എന്ന്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ രാവിലെ നാമം ജപിക്കുകയാണ്, 16 മാല നാമം ജപിച്ചു. അപ്പൊ നമുക്ക് തോന്നുകയാണ്, എനിക്ക് ഇനി ഒരു 24 മാലയും കൂടി ഇരുന്ന് ജപിക്കണം. ആ ഒരു തോന്നൽ വന്ന് നമ്മൾ അവിടെ ഇരുന്ന് ജപിക്കുക. കാരണം സ്വാഭാവികമായിട്ട് ഭഗവാനോടൊരു ആകർഷണം തോന്നും. അങ്ങനെ ആ ആകർഷണം തോന്നുന്നവർക്കേ ഇങ്ങനെ നാമം ജപിക്കാൻ പറ്റും. പിന്നെ നിഷ്ഠ സ്റ്റേജിലൊക്കെ വരുമ്പോ നമുക്ക് നാമം ജപിക്കുമ്പോ ഭഗവാന്റെ രൂപം നമ്മളുടെ ഉള്ളിൽ തെളിയും. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോയിലോ ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ട് മനസ്സിനെ അങ്ങോട്ട് ചിന്തിച്ചൊക്കെയാണ് നാമം ജപിക്കുക. അല്ലാതെ സ്വാഭാവികമായിട്ട് ആ രൂപം തെളിയുകയല്ല. എന്നാൽ ഉയർന്ന തലത്തില് നാമജപം നമ്മൾ ആ ഓരോ സ്റ്റേജിലെത്തുമ്പോ ഭഗവാന് സ്വാഭാവികമായിട്ടുള്ള ആകർഷണം തോന്നും. നമുക്ക് ആ ഭഗവാന്റെ രൂപമൊക്കെ നമുക്ക് തെളിയാൻ തുടങ്ങും. കൂടാതെ ഇങ്ങനെയുള്ള സ്റ്റേജിലുള്ളവര് രാവിലെ 2:30 എണീറ്റ് കുളിച്ച് 64 മാല എല്ലാ ദിവസവും 6 മണിക്ക് മുമ്പ് 64 മാല ജപിക്കുക. എല്ലാ ദിവസവും മുടക്കമില്ലാതെ. പനിയായാലും ശരി, എന്ത് ശാരീരിക അസ്വസ്ഥയായാലും. കാരണം അവർക്ക് പനിയൊന്നും അവർക്കൊരു പ്രശ്നമല്ല. കാരണം അവർക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആകർഷണം തോന്നി. ഇതൊക്കെയാണ് ആ ഹൈ ലെവൽ. അതെങ്ങനെ നമ്മൾ ആ ലെവലിലെത്തും? നമ്മൾ ഈ ചെയ്യുന്ന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുക, നന്നായിട്ട് നാമം ജപിക്കുക. നമ്മുടെ ഭക്തിയുടെ 99% നാമജപത്തിലാണ് ഇരിക്കുന്നത്. ശ്രദ്ധയോടെ ഓരോ വാക്കും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓരോ വാക്കും നമ്മൾ ചെവിയിലൂടെ കേട്ട് അത് ഹൃദയത്തിൽ പതിയണം. അങ്ങനെ നമ്മളെ മനസ്സ് പലയിടത്തും പോകും, എന്നാലും തിരിച്ചു കൊണ്ടുവരിക. അത് അവിടെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട അവിടെയാണ്. നമ്മൾ നന്നായിട്ട് ആ മനസ്സിനെ പോകുമ്പോ തിരിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് വീണ്ടും ശ്രദ്ധിക്കുക. വീണ്ടും മനസ്സ് എവിടെയെങ്കിലും പോവും, വീണ്ടും വിളിച്ചുകൊണ്ട് വരിക. അങ്ങനെ ഈ പ്രക്രിയ നമുക്ക് ഗുരുക്കന്മാരും വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ആ പ്രക്രിയ അനുസരിച്ച് നമ്മള് ഈ പറഞ്ഞു തന്നിട്ടുള്ള നിർദ്ദേശം അനുസരിച്ച് ഈ പ്രക്രിയ ചെയ്യുമ്പോൾ, ഈ പ്രോസസ്സ് തുടർച്ചയായി ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആ ചായ്വ് ഉണരും. അതിനെ സ്വയമേവയുള്ള ആകർഷണം അല്ലെങ്കിൽ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. അതാണ് രാഗാനുഗ ഭക്തി. രാഗാത്മിക ഭക്തരെന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിലെ നിവാസികൾ യഥാർത്ഥത്തിൽ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്, നേരിട്ട് സേവനം ചെയ്യുന്നതാണ് രാഗാത്മിക ഭക്തി. അവരുടെ പാത പിന്തുടരുന്നത് രാഗാനുഗ ഭക്തി. സ്വതസിദ്ധമായ സ്നേഹത്തിൽ ഭക്തിസാന്ദ്രമായ സേവനം ഭക്തിപൂർവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് വൃന്ദാവന നിവാസികളാണ്. അവരുടെ ഭക്തിസാന്ദ്രമായ സേവനത്തിനൊപ്പമുള്ള ഭഗവത് ഭക്തി സേവനത്തെ രാഗാനുഗ ഭക്തി അല്ലെങ്കിൽ സ്വയമേവയുള്ള സ്നേഹത്തെ തുടർന്ന് ഭക്തി സേവനം എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതെല്ലാം എക്സാമ്പിൾ നമ്മൾ പറയാണ്. ചൈതന്യ ചരിതാമൃത മധ്യലീലയില് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് രാഗാനുഗ രാഗാത്മിക.
ബാഹ്യവും ആന്തരികവുമായി ഈ രാഗഭക്തി നിർവഹിക്കാൻ 2 പ്രക്രിയകളുണ്ട്. സ്വയം സാക്ഷാത്കരിക്കുമ്പോൾ പുരോഗമിച്ച ഭക്തൻ ബാഹ്യമായ ഒരു നിയോഫൈറ്റിനെ പോലെ നിൽക്കുകയും എല്ലാ നിരോധനങ്ങളും നടപ്പിലാക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ച് കേൾവി, ജപം എന്നിവയുമായി ബന്ധപ്പെട്ടത്. എന്നാൽ അവന്റെ മനസ്സിനുള്ളിൽ അവന്റെ യഥാർത്ഥമായി ശുദ്ധീകരിക്കപ്പെട്ട സ്വയം തിരിച്ചറിഞ്ഞ സ്ഥാനത്ത് അവൻ കൃഷ്ണനെ തന്റെ പ്രത്യേക രീതിയിൽ വൃന്ദാവനത്തെ സേവിക്കുന്നു. രാവും പകലും 24 മണിക്കൂറും കൃഷ്ണനെ സേവിക്കുന്നു. അപ്പൊ ഈ ഒരു സ്റ്റേജ് അറ്റൈൻ ചെയ്ത ഈ സ്റ്റേജിൽ എത്തിയവരെ നമുക്ക് പുറമേ നോക്കിയാൽ മനസ്സിലാവില്ല. പുറമേ നോക്കുമ്പോൾ സാധാരണ ഭക്തി ചെയ്യുന്ന ഒരു ഭക്തനായിട്ട് തോന്നും, ഒരു കനിഷ്ഠാധികാരിയെ പോലെ നമുക്ക് പുറമേ നോക്കുമ്പോൾ തോന്നും. പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൽ എന്താണ്? മനസ്സിനുള്ളിൽ നിറച്ചും ഭഗവാനോടുള്ള പ്രേമമാണ്, ഭഗവാനോടുള്ള സ്നേഹം, ആ സ്വാഭാവികമായ ആകർഷണമാണ്. യഥാർത്ഥമായിട്ട് ഭഗവാനെ സേവനം ചെയ്യുകയാണ്. 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന, ഉറങ്ങുമ്പോൾ പോലും ഭഗവാനെയാണ് അങ്ങനെ അവരുടെ ഉള്ളിൽ കാണുന്നത്. ആ ഒരു സ്റ്റേജിൽ എത്തിയവരെ ഭാഗ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇനി നമുക്കിവിടെ ഒരു തെളിവുകൾ പറയുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഈ നമ്മളെ ബുക്കിൽ പറയുന്നുണ്ട് 2 തരം കാമരൂപ ആകർഷണം, ബന്ധുത ആകർഷണം. അപ്പൊ ഇവിടെ നാരദ മുനി യുധിഷ്ഠിരനോട് പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഭാഗവതം 7-ാമത്തെ സ്കന്ധം 1.3. രാജൻ, ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തർ അനേകമുണ്ട്. അപ്പൊ ഇവിടെ നാരദമുനി യുധിഷ്ഠിരരോട് 6 ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഈ സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആകൃഷ്ടരാകുന്ന ഭക്തന്മാരെ കുറിച്ച് പറയാണ്. അതിലൊന്ന് ഗോപികൾ. ഗോപികൾക്ക് എങ്ങനെയാണ് ഭഗവാനോടുള്ള, ഇവിടെ കാമം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, ഈ പറയുന്ന കാമം ഭൗതിക ലോകത്തുള്ള കാമമല്ല. അതിനെക്കുറിച്ച് നമുക്കിനി പറയാം. അപ്പം ഭഗവാനോട് കാമത്തോടെ ഭഗവാനെ സേവിക്കുന്നതാണ് ഗോപിമാർ. അടുത്തത് കംസൻ. കംസൻ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കുന്നത്? ഭഗവാനെ എങ്ങനെ സേവിക്കാൻ സാധിക്കുക? കംസന് ഭയത്തോടുകൂടി. അതാണ് ഇവിടെ യുധിഷ്ഠിരനോട് നമ്മുടെ നാരദൻ പറയുന്നുണ്ട്, ഭഗവാനിലുള്ള ഭയമാണ് കംസൻ. കംസൻ 24 മണിക്കൂറും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്ങനെയാണ്? ഭയത്തോടെ. തന്റെ മരണമാണ് അടുത്തെത്തുന്നു എന്നുള്ള തോന്നലാണ് എപ്പോഴും. അപ്പൊ ഭയത്തിൽ ഭഗവാനെ സേവിക്കുന്നു, ഭഗവാനെ ആകർഷണമാണ്. ഇനി അടുത്ത ശിശുപാലൻ. ശിശുപാലൻ എന്താണ്? ഏത് രീതിയിലാണ് ഭഗവാനോടുള്ള ആകർഷണം? അസൂയ കൊണ്ട് അല്ലേ? അസൂയ. ഭഗവാനോടുള്ള അസൂയയാണ് ശിശുപാലൻ. ശിശുപാലനും ഇതേപോലെ കംസനെ പോലെ തന്നെ ഏത് സമയം കൃഷ്ണനെ ചിന്തിക്കും, എങ്ങനെ കൃഷ്ണനെ തോൽപ്പിക്കും, കൃഷ്ണൻ എന്ത് ചെയ്താലും കൃഷ്ണനോട് അസൂയയാണ് ശിശുപാലനുള്ളത്. ഇനി യദുക്കൾ. യദു വംശജർ എങ്ങനെയാണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം, ഭഗവാനുമായിട്ട് ഉള്ള റിലേഷൻഷിപ്പാണ് യദുക്കൾ. ഭഗവാന്റെ ബന്ധുക്കളാണ്. അപ്പൊ ബന്ധത്തിൽ ആണ് അവര് ഭഗവാനുമായിട്ട് ആകർഷണം. കാരണം ഒരേ കുടുംബത്തിലുള്ളതാണ്. അപ്പൊ ബന്ധുക്കളായതിന്റെ ആകർഷണമാണ്. ഇനി അടുത്ത പാണ്ഡവർ. പാണ്ഡവർ എങ്ങനെയാണ്? ഭഗവാനോട് സുഹൃത്ത് ബന്ധമാണ്, അല്ലെ? സുഹൃത്തായ രീതിയിൽ ഭഗവാനിൽ ആകർഷകരാകുകയാണ്. അപ്പൊ ഇവിടെ 5. പിന്നെ ഭക്തിയുത സേവനം കൂടെ ഉണ്ട്. ഭക്തിയുത സേവനം എന്ന് പറയുന്ന നാരദമുനി ഭഗവാനിൽ എങ്ങനെയാണ്? ഭക്തി ചെയ്താണ് ഭഗവാനോടുള്ള ആകർഷണം വരുന്നത്. അപ്പൊ ഇതില് ഈ പറഞ്ഞവരെല്ലാം ഓക്കെയാണ്. ഗോപീസ് ഓക്കെ, യദൂസ്, പിന്നെ പാണ്ഡവർ. പക്ഷെ ഈ 2 പേര്, കംസനും ശിശുപാലനും, അവരെങ്ങനെയാണ് ഭഗവാനോട് ഉള്ള സ്നേഹം? അതൊരു ഭക്തിയാണോ? ഈ കംസനും ശിശുപാലനും ഒരാൾക്ക് ഭയമാണ്, ഒരാൾക്ക് അസൂയയാണ്. ഇവർ 2 പേരും എങ്ങനെയാണ്? ഇവരെല്ലാരും ഒരേ ലക്ഷ്യത്തിലാകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഇവര് ഈ ഭഗവാനോട് അസൂയുള്ള ഒരു വ്യക്തിയും ഭഗവാനോട് ഈ ഭയമുള്ള ഒരു വ്യക്തിയും ഗോപികളും യദുക്കളും പാണ്ഡവർക്കും കിട്ടിയ എല്ലാ അതേ ലക്ഷ്യത്തിലാണോ വരിക? എന്താ ഇവിടെ സംഭവിക്കുക? ഹരേ കൃഷ്ണ.
രാഗാനിക ഭക്തിയാണ് ഗ്രഹങ്ങളെ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഹരേ കൃഷ്ണ. ഒരേ ലക്ഷ്യത്തിൽ എത്തുന്നു എന്ന് പറയുന്നുണ്ട് എല്ലാരും. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല, എല്ലാരും അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഭഗവാൻ എന്നും ഓക്കെ, നമുക്ക് നോക്കാം. അതായത് ഈ പറഞ്ഞ എല്ലാരും ഭഗവാനെ സദാസമയം ചിന്തിക്കുന്നുണ്ട്. ഭഗവാനെ സദാസമയം ഭഗവാനിൽ മുഴുകി ഇരിക്കുകയാണ്. അപ്പൊ ശരിക്കും നമ്മളുടെ ലക്ഷ്യം അതാണല്ലോ. കൃഷ്ണനെ ഒരിക്കലും മറക്കരുത്, എപ്പോഴും കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ കംസനും ശിശുപാലനും കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കംസൻ എങ്ങനെയാണ്? ഭയത്തിലും, ശിശുപാലൻ അസൂയയിലും. പക്ഷേ നമ്മള് ഭക്തി രസാമൃത സിന്ധുവില് ആദ്യം പഠിച്ച ഒരു ശ്ലോകമുണ്ട്. എന്താണത്? ഭക്തി രസാമൃത സിന്ധുവില് എന്താണ് ശുദ്ധ ഭക്തിയുടെ നിർവചനം? അതാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ശുദ്ധ ഭക്തിയുടെ നിർവചനം? ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം. അടുത്ത വാക്കാണ് അനുകൂലേന കൃഷ്ണേന ശീലനം ഭക്തിരുത്തം. അതെ, അവിടെ ആ വാക്കാണ് ആനുകൂല്യേന കൃഷ്ണാനും. അതായത് ഭഗവാന് അനുകൂലമായിട്ട് വേണം സേവനം ചെയ്യാൻ. അപ്പൊ ഇവിടെ കംസനും ശിശുപാലനും ഭഗവാനെ അനുകൂലമായിട്ടുള്ള ഭക്തി ഉള്ള സേവനമല്ല. ഭഗവാനെ ശിക്ഷണം ചെയ്യുന്നത്, ഭഗവാനെ ചിന്തിക്കുന്നത് അനുകൂലമായിട്ടല്ല. അവര് ദേഷ്യഭാവത്തിലും ഭയഭാവത്തിലും ഒക്കെയാണ് ഭഗവാനോടുള്ള സേവനം ചെയ്യുന്നത്. അപ്പൊ ഇത് ശുദ്ധ ഭക്തി അല്ല. ഒരിക്കലും ഇത് ശുദ്ധ ഭക്തിയല്ല. ഈ രണ്ട് കാര്യങ്ങൾ ശുദ്ധ ഭക്തിയല്ല. പക്ഷെ ഇവര് ലക്ഷ്യം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും ഭഗവാന്റെ കയ്യാലാണ് വധിക്കപ്പെട്ടത്. രണ്ടുപേരും ഭഗവാന്റെ കൈകൊണ്ട് മരണം സംഭവിച്ചത് കൊണ്ട് അവരെവിടെ പോകും? അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കും. പക്ഷെ അത് ഏത് മുക്തിയാണ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുക? നമ്മൾ പലതരം മുക്തിയെ കുറിച്ച് പഠിച്ചു. സായുജ്യം. ഇപ്പൊ പലതരം മുക്തി ഏതൊക്കെയാന്ന് ഓർമ്മയുണ്ടോ? സായുജ്യം, സാരൂപ്യം, സാഖ്യം, സായുജ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ടി. 5 തരം മുക്തി ഉണ്ടല്ലോ. സായുജ്യമുക്തി, സാരൂപ്യമുക്തി, സാലോക്യമുക്തി, സാഷ്ടി. പിന്നെ ഒരെണ്ണം ഏതായിരുന്നു? സാരൂപ്യ, ഭഗവാന്റെ അതേ രൂപം, ഭഗവാന്റെ അതേ ലോകം, ഭഗവാന്റെ എല്ലാ ഐശ്വര്യവും, പിന്നെ ഗുണങ്ങളാണ്. രൂപം, ഭഗവാന്റെ അതേ രൂപം, ഭഗവാന്റെ ഐശ്വര്യം, ഭഗവാന്റെ ലോകം. ഒരു മുക്തിയും കൂടെ ഉണ്ട്. ഭഗവാനിൽ അലിഞ്ഞു ചേരുക. അതാണ് സായുജ്യമുക്തി. ഭഗവാനിൽ അലിഞ്ഞു തേരുക എന്ന് പറയുന്നത് ഈ ബ്രഹ്മജ്യോതിയിൽ സാമീപ്യ, ഭഗവാന്റെ അടുത്തിരിക്കുക. അതെ അതെ, സാമീപ്യം, ഭഗവാന്റെ അടുത്തിരുന്ന് സേവനം ചെയ്യുന്ന സാമീപ്യം. അങ്ങനെ 5 മുക്തിയുണ്ട്. പക്ഷേ ഈ പറയുന്ന കംസനും ശിശുപാലനും എവിടെയാണ് പോകുന്നത്? അവര് സായുജ്യ മുക്തിയാണ്, ബ്രഹ്മജ്യോതിയിൽ അലിയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭക്തന്മാര് ഈ 5 മുക്തിയിൽ സായുജ്യമുക്തി ഒരു ഭക്തനും ആഗ്രഹിക്കാത്ത ഒന്നാണ്. ഭഗവാനുമായി ഈ ബ്രഹ്മത്തിൽ അലിയുക എന്ന് പറയുന്നത് ആരും ആഗ്രഹിക്കാത്ത ഒന്നാണ്, ഭക്തന്മാർ ആഗ്രഹിക്കാത്തതാണ്. അപ്പൊ ഈ പറയുന്ന നമ്മുടെ അനുകൂലമായിട്ട് ഭക്തി ചെയ്യാത്ത ശുദ്ധ ഭക്തരല്ലാത്തവർക്ക് ഒരിക്കലും ഗോലോകത്ത് പ്രവേശനമില്ല. അപ്പൊ ഇവിടെ ഗോപിമാരെല്ലാം ഗോലോകത്തുള്ളവരാണ്, ഗോലോക വൃന്ദാവനത്തിലാണ്. ശുദ്ധ ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനമുള്ളൂ. ഈ പറഞ്ഞ 5 മുക്തിയിൽ വരുന്ന സാമീപ്യ, സാരൂപ്യ, സാലോക്യ അത് വൈകുണ്ഠത്തിലും വരെ വരുന്നുള്ളൂ. അതിനപ്പുറമാണ് ഗോലോക വൃന്ദാവനം. വൈകുണ്ഠത്തിൽ എത്തിയവർക്ക് പോലും ഗോലോകത്ത് പോകാൻ ഉള്ള പെർമിഷൻ ഇല്ല. അവര് ശുദ്ധ ഭക്തിയിൽ എത്തിയാൽ മാത്രമേ അവർക്കും ആ ഭഗവാനോടുള്ള ആ ഒരു ആകർഷണം വന്നാൽ മാത്രമേ ഗോലോകത്ത് വരെ പോകാൻ സാധിക്കൂ. അപ്പൊ ഇതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അതായത് രാജാവിന്റെ രാജ്യത്ത് കയറാം, പക്ഷെ കൊട്ടാരത്തിൽ കയറാനായിട്ടുള്ള
അനുമതിയില്ല. അപ്പൊ രാജ്യത്തിലുണ്ട്, അതാണ് ഭഗവാന്റെ ആ ആധ്യാത്മിക ലോകത്തിലുണ്ട്. ആധ്യാത്മിക ലോകത്താണ് ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതി വരെ എത്തി. പക്ഷെ ഭഗവാന്റെ കൊട്ടാരം, ഭഗവാൻ താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ കയറാനുള്ള പെർമിഷൻ ശുദ്ധ ഭക്തി ഇല്ലാത്തവർക്ക് ഇല്ല. കൂടാതെ മറ്റൊരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് സൂര്യന്റെ പ്രതലവും പ്രകാശവും, സൂര്യമണ്ഡലവും സൂര്യപ്രകാശവും ഉദാഹരണങ്ങളായി പറയാം. സൂര്യപ്രകാശത്തിൽ കഴിയുക എന്നാൽ സൂര്യമണ്ഡലത്തിൽ എത്തി എന്ന അർത്ഥമില്ല. പ്രകാശത്തിൽ എത്തി എന്ന് പറഞ്ഞാൽ സൂര്യന്റെ അകത്തെത്തി എന്ന് അർത്ഥമില്ല, ആ പ്രകാശത്തിൽ തന്നെയാണ്. അപ്പൊ രണ്ടിടത്തും രണ്ട് ചൂടാണ് അല്ലെ. സൂര്യപ്രകാശത്തിന്റെ ചൂട് വേറെയാണ്, സൂര്യന്റെ പ്രതലത്തില് ഉള്ള ചൂടും വ്യത്യസ്തമാണ്. ഇതിൽ പറയുന്നുണ്ട്, ജെറ്റ് വിമാനത്തിലോ ആകാശ വിമാനത്തിലോ കയറി സൂര്യപ്രകാശത്തിലൂടെ കടന്നുപോയെന്ന് വെച്ച് അവര് സൂര്യന്റെ മണ്ഡലത്തിൽ പോകുന്നില്ല. സൂര്യമണ്ഡലവും സൂര്യപ്രകാശവും ഒരു അതിർത്തി വരെ ഒന്ന് തന്നെയെങ്കിലും ഒന്ന് ഊർജവും മറ്റേത് ഊർജ സ്രോതസ്സുമാണ്. പരമാത്മാവും അദ്ദേഹത്തിന്റെ ശരീരദീപ്തിയും ഈ മട്ടിൽ ഒരേ സമയം ഏകവും വിഭിന്നവുമാണ്. കംസനും ശിശുപാലനും പരമസത്യം പ്രാപിച്ചു, പക്ഷേ അവർക്ക് ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനം ലഭിച്ചില്ല. നിർവ്യക്തികളവാദിയും ദൈവവിരോധികളും ഈശ്വരങ്കലേക്ക് ആകർഷിക്കപ്പെട്ടത് കൊണ്ട് അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാം, പക്ഷേ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അഥവാ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. രാജ്യത്തിൽ പ്രവേശിക്കുന്നതും രാജ കൊട്ടാരത്തിൽ കടക്കുന്നതും രണ്ടാണ്. അപ്പൊ ആ ഒരു ഉദാഹരണമാണ് ഇവിടെ കംസനും ശിശുപാലനും ഇവര് ഒരേ ലക്ഷ്യമെത്തി എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക? ഗോപിമാരും യദു പാണ്ഡവർ അവർ എത്തിയെടുത്ത് തന്നെ ഭഗവാനോട് ഭയത്തോടും അസൂയോടും ചിന്തിച്ചവർക്ക് എത്താൻ സാധിക്കുമോ? ഇല്ല. അവര് രാജ്യത്തെത്തി, പക്ഷെ രാജ കൊട്ടാരത്തിൽ കയറാനുള്ള അനുവാദമില്ല. സൂര്യപ്രതലത്തിലെത്തി, പക്ഷെ സൂര്യപ്രകാശ രശ്മിയിലെത്തി, പക്ഷെ സൂര്യമണ്ഡലത്തിൽ എത്താനുള്ള അനുവാദം അവർക്ക് കിട്ടിയില്ല. അതായത് ഗോലോക വൃന്ദാവനം അല്ലെ വൈകുണ്ഠത്തിൽ പോകാനുള്ള അനുവാദം ഇവർക്കില്ല. കാരണം അവരെന്താണ്, ഭഗവാനെ ചിന്തിച്ചു എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അനുകൂലേന കൃഷ്ണ അനുശീലനം, ഭഗവാന് അനുകൂലമായിട്ട് ശുദ്ധ ഭക്തി ചെയ്യണം. വേറൊരു ചിന്തയില്ലാതെ ഭഗവാനെ എങ്ങനെ സേവിക്കും, ഭഗവാൻ എങ്ങനെ സന്തോഷമായിട്ട് സ്നേഹത്തോടുകൂടി ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്ന രീതിയിൽ സേവനം ചെയ്താലേ അത് ശുദ്ധ ഭക്തിയാവും. അതാണ് വ്യക്തിത്വമില്ലാത്ത പ്രകാശം. ഭഗവാൻ ലക്ഷ്യസ്ഥാനം. സൂര്യഗോളവും സൂര്യപ്രകാശവും നമ്മളിപ്പോ പറഞ്ഞു. രാജ്യത്തിനും രാജാവിന്റെ കൊട്ടാരത്തിലും പ്രവേശിക്കുന്ന ഉദാഹരണം പറഞ്ഞു. ബ്രഹ്മാണ്ഡ പുരാണം ആണ് ഇത് സ്ഥിരീകരിക്കുന്നത്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ 10.87 അതില് വേദമൂർത്തികൾ ഇങ്ങനെ പറയും: ഭഗവാനെ, യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ നിർവ്യക്തിക ബ്രഹ്മജ്യോതിയിൽ വലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. അങ്ങയെ എതിർക്കുന്നവർ, അങ്ങയെ ശത്രുവായി കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ തന്നെ അതേ പൂർണ്ണത നേടുന്നു. അതാണ് ഭഗവാന്റെ കയ്യാൽ മരണം സംഭവിച്ചവരെല്ലാം ഈ ധ്യാനിക്കാതെ തന്നെ ബ്രഹ്മജ്യോതിയിൽ എത്തുകയാണ്. കാമാതുരരും അങ്ങയുടെ നാഗസദൃശമായ കരങ്ങളാൽ ആശ്ലിഷ്ടരുമായ ഗോപികൾക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടികൾ പിന്തുടരുന്നു. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ അപ്പൊ ഗോപികൾക്കും ഇതേ പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഗോപികൾ എവിടെയാ? ബ്രഹ്മജ്യോതിയിലാണോ? ഗോപികൾ എവിടെയാണ്? ലോക വൃന്ദാവനത്തിലാണ്. അതാണ് ഇവിടെ ഗോപികൾക്ക് അതേ പൂർണ്ണത ലഭിച്ചു എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യനിൽ എത്തി എന്ന് പറയാം. അപ്പൊ സൂര്യനിൽ എത്തുക എന്ന് പറഞ്ഞാൽ സൂര്യന് തന്നെ സൂര്യന്റെ രശ്മിയുണ്ട്, സൂര്യന്റെ പ്രതലമുണ്ട്. അപ്പോ ഇവിടെ സൂര്യപ്രതലത്തിൽ മണ്ഡലത്തിൽ എത്തിയതാണ് ഗോപിമാർ. പക്ഷെ സൂര്യന്റെ രശ്മി വരെ ഭഗവാന് ശത്രുവായിട്ടിരുന്നവരും അല്ലെങ്കിൽ നിർവ്യക്ത ബ്രഹ്മജ്യോതി വലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ധ്യാനിക്കുന്ന യോഗികളൊക്കെ എത്തുന്നുള്ളൂ. സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെയും ഉദാഹരണങ്ങൾ ഓർമ്മിക്കുക. നിർവ്യക്തിവാദികൾക്ക് സൂര്യപ്രകാശം പോലെയുള്ള ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം.
അതേസമയം പരമാത്മാവുമായി പ്രേമത്തിലായവർ ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവത് ധാമത്തിൽ പ്രവേശിക്കുന്നു. ആ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ഇനി 5 തരത്തിലുള്ള രാഗാത്മിക ഭക്തി. രാഗാത്മിക ഭക്തി തന്നെ 2 രീതിയുണ്ട്. അതാണ് നമ്മൾ 155 പേജില് പറഞ്ഞ 2ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഒന്ന് ഭോഗപരമായ ആകർഷണം, മറ്റേത് ബന്ധുത. അതായത് ഒന്ന് അതിനെ പറയുന്നതാണ് കാമരൂപ, മറ്റേത് സംബന്ധ രൂപ. അപ്പൊ ഭോഗപരമായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാനോട് കാമരൂപത്തിലുള്ള ആകർഷണം, അത് ആർക്കാണ്? ഗോപിമാർക്ക്. അപ്പൊ എന്താണ് കാമം എന്ന് പറയാൻ കാരണം? അപ്പൊ ഇവിടെ ഒരിക്കലും ഗോപിമാരുടെ കാമാതുരത്വം എന്ന് പറയുന്നത് ലൈംഗിക വേച്ഛ എന്നല്ല അർത്ഥം. കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ നേരെ ഒരു തരം അനൈശ്ചിക ആകർഷണം ഉണ്ടാകും. ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരത്വം എന്ന് വിളിക്കാറുണ്ട്. ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷമാണ് ഇവിടുത്തെ കാമം. അതായത് അവര് ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞ അത് ഗോപിമാർക്ക് ഒരേ ഒരു ചിന്തയുള്ളൂ, ഭഗവാനെ എങ്ങനെ സേവിക്കാം. നമുക്കറിയാം ഗോപിമാരുടെ ഒരു ഉദാഹരണം, ഭഗവാന് തലവേദന വന്നപ്പോൾ വേറെ ഭഗവാന്റെ ഭാര്യമാരായിട്ടുള്ളവരാരും സമ്മതിച്ചില്ല. ഭക്തരുടെ കാൽപാദത്തിലെ ധൂളി വേണമെന്ന് പറഞ്ഞപ്പോൾ. കാരണം എന്താണ്? അവര് സമ്മതിക്കാൻ, ഞങ്ങളെല്ലാം നരകത്ത് പോവും, ഭഗവാൻ ഭഗവാനല്ലേ, അങ്ങേക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ കാൽപാദത്തിലെ ധൂളി? പക്ഷെ ഗോപിമാരെന്താ അവിടെ ഉത്തരം പറഞ്ഞു? ഞങ്ങൾ നരകത്തിൽ പോന്നേ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ചിന്തയുള്ളൂ, നമ്മുടെ ഭഗവാന്റെ കൃഷ്ണന്റെ തലവേദന മാറിക്കിട്ടണം, ആ ഒരു ചിന്ത. അപ്പൊ ഗോപിമാര് ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭൗതിക ലോകത്തുള്ള ഒരു കാമമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇത് ഭഗവാനെ സേവിക്കുക, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നുള്ള ചിന്ത, അല്ലാതെ സ്വന്തമായിട്ട് സന്തോഷിക്കുക അല്ല ഇവിടെ ഗോപിമാര് ചെയ്യുന്നത്. ഇപ്പൊ ഗോപിമാർക്ക് ഒരേ ചിന്തയുണ്ട്, അത് ഭഗവാനെ സേവിക്കുക. ഇപ്പോ അതിന് നമുക്ക് ഇത് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഇവരുടെ ഈ ഭഗവാനോടുള്ള ആകർഷണം ഭഗവത് സേവനമാണ്. അപ്പൊ നമുക്ക് നോക്കാം. എന്താണ്, ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. അതായത് നമുക്ക് ഈ ചൈതന്യ മഹാപ്രഭു, അതുപോലെ ഉദ്ധവർ, കൂടാതെ രൂപ ഗോസ്വാമി, ശുഗദേവ ഗോസ്വാമി, ഇവരെല്ലാരും എന്താ ചെയ്യുന്ന? ഗോപിമാരുടെ കാൽപാദങ്ങളെ പിന്തുടരാൻ ശ്രമിക്കുകയാണ്. ആ ഗോപിമാരെ അത്രയും ഉയർത്തി കാട്ടുകയാണ്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു, നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു. സ്ത്രീകളുമായിട്ട് ഒരു ബന്ധവും സ്ഥാപിക്കാത്ത വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇങ്ങനെ ഒരു ടോപ്പിക്ക് വരുമ്പോ, ഇപ്പോ ഭൗതികമായിട്ടുള്ള ഒരു കാമവുമായിട്ടായിരുന്നെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പറയുക ഈ ഏറ്റവും വലിയ ഭാവമാണ് ഗോപി ഭാവം എന്ന്? അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഗോപിമാരുടെ ഭാവം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ഭൗതികമായിട്ടുള്ള ചിന്തകൾക്കപ്പുറമാണ്. ഗോപിമാർക്ക് ഭഗവാനെ സേവിക്കുക. അപ്പൊ ആ ഗോപിമാരിൽ ഏറ്റവും ശ്രേഷ്ഠം, ഇത് നമ്മൾ ഉപദേശാമൃതത്തിൽ പറഞ്ഞു, അതാരാണ്? രാധാറാണി. അപ്പൊ രാധാറാണിക്ക് ഭഗവാനോടുള്ള ആ പ്രേമം പോലെ ഈ പ്രപഞ്ചത്തിൽ ഭൗതിക ലോകത്തായാലും ആധ്യാത്മിക ലോകത്തിലായാലും ആർക്കുമില്ല. അത് രാധാറാണിക്ക് മാത്രമേ ഉള്ളൂ. രാധാറാണിക്ക് ഓരോ നിമിഷവും ഭഗവാനെ സേവിക്കാനും, ഭഗവാൻ ഇല്ലാതെ ഒരു നിമിഷം പോലും രാധാറാണിക്ക് നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ ആ ഭാവമാണ് രാധാറാണിക്കുള്ളത്. അപ്പൊ അവരുടെ എന്താണ് ഉദ്ദേശം? ഒരേ ഒരു ലക്ഷ്യം, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. തനിക്ക് എന്തോ സംഭവിക്കട്ടെ, ഇതിന്റെ കോൺസിക്വൻസ്, താൻ ഇങ്ങനെ ഒരു സേവനം ഭഗവാന് ചെയ്താൽ എനിക്ക് എന്ത് സംഭവിക്കാം, അതിനെ കുറിച്ച് ചിന്തിക്കില്ല. ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ള ചിന്ത മാത്രം. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള കാമം എന്ന് പറയുന്നത് ഒരു ഇരുമ്പ് പോലെയും ആധ്യാത്മികമായിട്ടുള്ളത് അത് സ്വർണവുമാകും. അപ്പോ പ്രൂഫാണ് നമ്മൾ പറഞ്ഞത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഉദ്ധവർ പറയുന്നുണ്ട്, ഇവരെല്ലാരും ഗോപി പ്രേമം ഭഗവാൻ ഏറ്റവും ഉയർന്നത്. ആ മാധുര്യ രസമാണ് ഏറ്റവും ഉയർന്നത്. 5 തരം രസത്തിൽ ഭഗവാനെ സേവിക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, പിന്നെ മാധുര്യരസം. അതിൽ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് മാധുര്യരസം. അത് ഗോപിമാരുടെ ഭഗവാനോടുള്ള പ്രേമം. ആ ഗോപിമാരിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് രാധാറാണി. ഇനി ഒരു ചോദ്യം വരും, കുബ്ജ. കുബ്ജ ഇതുപോലെ നമുക്കറിയാം, കുബ്ജയ്ക്ക് ഭഗവാനോടുള്ള കാമം, അതും കാമാഭിലാഷമായിരുന്നു. അതെങ്ങനെയാണ് കുബ്ജയുടേത്? അതും ഗോപിമാരുടെയും ഒരേപോലെയാണ്. കുബ്ജയെ ഇല്ല. അറിയാം. കുബ്ജയെ അറിയാലോ, നമ്മുടെ ആ കൂനിയായിട്ടുള്ള സ്ത്രീ ഭഗവാന് അവിടെ കംസന്റെ അടുത്ത് ചെല്ലുമ്പോ ഭഗവാൻ അനുഗ്രഹം കൊടുത്ത് ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീയായി മാറുന്നു. അപ്പൊ ആ സ്ത്രീക്ക് ഭഗവാനുള്ള കാമവും ഗോപിമാർക്ക് ഭഗവാനുള്ള കാമവും സെയിം തന്നെയാണ്, ഒരേപോലെയാണ്. അല്ല, ഗോപിമാരുടെ കാമമല്ല അവിടെ അവർക്ക്. അത് എന്താണ് ഈ വ്യത്യാസം? ഭൗതികമായിട്ടുള്ള കാമ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുബ്ജയ്ക്ക് സ്വയം ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിച്ചു. അതൊരു ഭൗമമായിരുന്നു കുബ്ജയ്ക്ക് കൃഷ്ണനോടുള്ള പ്രേമം. അതുകൊണ്ട് ഒരിക്കലും ഗോപിമാരുടെ പ്രേമവുമായിട്ട് കുബ്ജയുടെ പ്രേമത്തെ നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ഗോപിമാർക്ക് ഒരു ചിന്തയേ ഉള്ളൂ, ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഇവിടെ കുബ്ജ സ്വയം ആ ഒരു സ്നേഹം ആഗ്രഹിച്ചു. അപ്പൊ കുബ്ജയുടേത് കാമം എന്ന് പറയുന്നത് അതൊരു ഭൗതികമായിട്ടുള്ള തരത്തിലുള്ള കാമമായിരുന്നു. ഇനി സംബന്ധരൂപം. അപ്പൊ കാമരൂപത്തില് ഭഗവാനെ സേവിച്ചതാണ് നമ്മളിപ്പോ ഗോപിമാരെ പറഞ്ഞു. അപ്പൊ ഗോപിമാരുടെ എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞു. എന്താണ് ഗോപിമാരുടെ ഭഗവാനോടുള്ള പ്രേമം, അതിനുള്ള തെളിവുകൾ നമ്മൾ പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു, ഉദ്ധവരെ പോലുള്ള വലിയ ഭക്തന്മാര് തന്നെ അവരുടെ ഭക്തിയെ കുറിച്ച് പുകഴ്ത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ഭക്തി എന്ന് പറഞ്ഞു. എന്നിട്ട് മറ്റൊരു രീതിയിൽ കുബ്ജയുടെ ഒരു എക്സെപ്ഷൻ കേസ് പറഞ്ഞു. കുബ്ജയുടെ കാമം എന്ന് പറഞ്ഞാൽ അത് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. അവിടെ കുബ്ജയ്ക്കും ഭൗമപരമായിട്ടുള്ള ഒരു കാമമായിരുന്നു. അപ്പോ നമ്മുടെ ഗോപിമാരുടെ കാമമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്തത് പറയുന്ന സംബന്ധരൂപം. സംബന്ധരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ആ ഫാമിലിയിൽ ബന്ധമുള്ളത്. അതാണ് വൃഷ്ണി, പിന്നെ യശോദാമ്മ, വൃഷ്ണി കുലത്തിലുള്ള ഭക്തന്മാർ. ഇവരെല്ലാം ഭഗവാനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അവർക്ക് ആ റിലേഷൻഷിപ്പാണ്. അതായത് ഒരേ കുടുംബത്തില് അമ്മയും മകനുമുള്ള ആ ഒരു റിലേഷൻ, അല്ലെങ്കിൽ വൃഷ്ണി വംശത്തിൽപ്പെട്ടവർ, ആ ബന്ധമാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ 15-ാം അധ്യായത്തിൽ പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ 15-ാം അധ്യായത്തില് രാഗാത്മിക ഭക്തിയെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താണ് രാഗാനുക ഭക്തി എന്നും പറഞ്ഞു. ഇനി 16-ാമത്തെ അധ്യായത്തിലാണ് രാഗാനുക ഭക്തിയെ കുറിച്ച് കൂടുതൽ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മള് കണ്ടത് എന്താണ് രാഗാനുക, രാഗാത്മിക എന്ന് മനസ്സിലായി. അതിനുള്ള ഉദാഹരണം ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞു. പിന്നെ നമ്മളെ തെളിവുകൾ. രാഗാത്മിക ഭക്തി എന്ന് പറയുമ്പോൾ, ഭഗവാനോടുള്ള ഭക്തി എന്ന് പറയുമ്പോൾ, യുധിഷ്ഠിരന്റെ അടുത്ത് നാരദൻ പറഞ്ഞ 5 പേരുടെ പറഞ്ഞു. പല രീതിയിൽ ഭഗവാനെ സേവനം ചെയ്തു. ഇവർക്കെല്ലാം ഒരേ ലക്ഷ്യം എന്ന് പറഞ്ഞു. ഒരേ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഒരേ ലക്ഷ്യമായി എന്നുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞു. ഒരേ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യത്ത് കയറി എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൽ കയറി എന്നുള്ള അർത്ഥമല്ല. കൊട്ടാരത്തിൽ എത്തിയിട്ടില്ല. ഈ 2 പേർക്ക് കൊട്ടാരത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല. അവരാ രാജ്യത്തിലെത്തി, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലെത്തി, സൂര്യമണ്ഡലത്തിലെത്തിയില്ല. എന്നാൽ സൂര്യനിലെത്തി എന്ന് പറയുമ്പോൾ സൂര്യപ്രകാശത്തിലാകാം, സൂര്യമണ്ഡലത്തിലാകാം, എവിടെയും ആകാം. അപ്പൊ ആ ഒരു വ്യത്യാസം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം കംസനും ശിശുപാലനും ഭഗവാൻ അനുകൂലമായിട്ടുള്ള സേവനമല്ല ചെയ്തത്. അതുകൊണ്ട് അവര് സായുജ്യ മുക്തിയാണ് ലഭിച്ചത്. അവർക്ക് ഗോലോകത്തിലോ വൃന്ദാവനത്തിലോ പ്രവേശനം ഇല്ല എന്ന് നമ്മൾ കണ്ടു. അപ്പൊ അവ്യക്തിഗതവാദികളെല്ലാം ചേർന്ന ബ്രഹ്മജ്യോതിയിലാണ് ഇങ്ങനെയുള്ളവർക്ക് ഭഗവാനോടുള്ള ദേഷ്യത്തോടും ഭയത്തോടും ഒക്കെ എപ്പോഴും എങ്ങനെ ഭഗവാനെ കൊല്ലണം എന്നുള്ള ചിന്തയോടുകൂടി നടന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്നാലും കാരുണ്യവാനാണല്ലേ ഭഗവാൻ, എന്നിട്ട് പോലും. പക്ഷെ ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. ഭഗവാൻ കൊല്ലാൻ വന്ന ഒരാള്, അതാരാന്ന് പറയോ? ഭഗവാനെ കൊല്ലാൻ വന്ന ഒരാള് ഗോലോകത്ത് പോയി. അതാരാണ്? പൂതനയാണോ?
ഹരിബോൽ. അതെ, പൂതന അതൊരു എക്സെപ്ഷണൽ കേസാണ്. അതെന്തുകൊണ്ടാണ് പൂതനെ? കാരണം പൂതന അമ്മയുടെ ഭാവത്തിലാണ് വന്നതല്ലേ, മുലപ്പാല് കൊടുത്ത് കൊല്ലാനാണ് ശ്രമിച്ചതെങ്കിൽ പോലും അതാണ് ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് നമ്മുടെ ശുകദേവ ഗോസ്വാമി ആദ്യം ഒരു ബ്രഹ്മവാദിയായിരുന്നു. ഭഗവാന് രൂപം ഉണ്ടെന്നോ ഒന്നും ഭഗവാൻ എന്ന് ചിന്തിക്കാതിരുന്ന വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ എന്താണ് വ്യാസദേവൻ പിതാവ് തന്റെ ശിഷ്യന്മാരെ വിട്ടിട്ട് പറയും, നിങ്ങൾ 2 ശ്ലോകങ്ങൾ ചൊല്ലണം, ഒന്ന് ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും ഒന്ന് ഭഗവാന്റെ കാരുണ്യത്തെക്കുറിച്ചും. അതിൽ ആ കാരുണ്യത്തെ കുറിച്ച് പറയുന്ന അഹോബകീയം സ്തനകാലകൂടം ജികാംസയാ പായേയദ്വസ്വാപി ഭേഗതിന്ദാതൃചിതം തതോന്യം കിം വാ ദയാലും ശരണം വ്രജേമേ. അപ്പൊ അത്ര ദയാലുവാണ്. തന്നെ ബക്കി, ഭഗന്റെ ഭാര്യയായിട്ടുള്ള ഭഗന്റെ സഹോദരിയായിട്ടുള്ള ബക്കി, അതാണ് പൂതന. എന്താണ് സ്ഥാനത്തിൽ വിഷം, കാളകൂടം വിഷവും ഏന്തി കൊല്ലാനായിട്ട് വന്നതാണ്. എന്നിട്ട് മാതൃസ്ഥാനം കൊടുത്തു. അപ്പൊ അത്രയും ദയാലുവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു എക്സെപ്ഷൻ കേസാണ്. ബാക്കി ആർക്കും ഈ ഭഗവാന്റെ കൊട്ടാരത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ പ്രവേശനമില്ല. അത് നമ്മൾ പറഞ്ഞു. ബ്രഹ്മാണ്ഡ പുരാണം ഇത് സ്ഥിരീകരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ വേദ പേഴ്സണിഫൈഡ്, അതായത് വേദത്തിന്റെ വ്യക്തി രൂപത്തിന്റെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട് ഇതേ കാര്യം. പിന്നെ രാഗാത്മിക ഭക്തി തന്നെ ഒന്ന് കാമരൂപയുണ്ട്, സംബന്ധ രൂപയുണ്ട്. കാമരൂപത്തില് നമ്മൾ പറഞ്ഞു ഗോപിമാർക്ക് ഭഗവാനോടുള്ള ആകർഷണം എങ്ങനെയാണ്, അതിനെ എന്താ കാമമായിട്ട് പറഞ്ഞത്. അപ്പോ ആ കാമം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാമമാണോ? അല്ല. ഗോപിമാർക്ക് ഒരേ ഒരു ചിന്തയുള്ളൂ, എങ്ങനെ ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക, ആ ചിന്തയുള്ളൂ. ഇപ്പോ നമ്മള് ഈ സുഹൃത്തുക്കളെ എടുത്താൽ പോലും ഭഗവാനോട് സാഖ്യരസത്തിലുള്ള ഭാവത്തിലുള്ള രാഗാത്മിക ഭക്തരെ എടുത്താൽ, ഇപ്പൊ സുബൽ, അതുപോലെ നമ്മുടെ മധുമംഗൽ, ശ്രീധാം, അങ്ങനെയുള്ളവരെ എടുത്താൽ പോലും നമുക്ക് വിചാരിക്കും അവരും ഭഗവാന്റെ കൂടെ പോയി എൻജോയ് ചെയ്യുവാണല്ലോ. പക്ഷെ അവരുടെ ചിന്ത എന്താണ്? ഭഗവാൻ ഇവിടെ ഗോകുളം മേയ്ക്കാൻ പോകുമ്പോ ഭഗവാനെ സഹായിക്കുക. അവിടെയും അവരുടെ അവബോധം സേവനം തന്നെയാണ്. നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ സേവനം സേവനം സേവനം. കാരണം ഇവിടെ ഇരുന്ന് സേവനം ചെയ്ത് പഠിച്ചിട്ട് വേണം നമുക്ക് അവിടെ പോവാൻ. അവിടെ പോയാലും ഇത് തന്നെ സേവനമാണ്. ഭഗവാന്റെ ധാമത്തിൽ പോയാലും നമുക്ക് ചെയ്യാനുള്ളത് ഭഗവത് സേവനമാണ്. പക്ഷെ അവിടെ നമ്മൾ അത്രയും ശുദ്ധമായാലേ അവിടെ പോയി സേവനം ചെയ്യാൻ സാധിക്കും. അത് മെയിൻ ആയിട്ട് പറയാൻ കാരണം, ഇവിടെ ഇരുന്ന് നമ്മൾ ഭക്തരുടെ സമൂഹത്തിലാണെങ്കിൽ പോലും നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഇവിടെ ഓരോ കുറ്റം കണ്ടുപിടിക്കും. എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ അപാകതകൾ നമ്മൾ കാണും. അതുപോലും വരാൻ പാടില്ല. അവിടെ ചെന്ന് നമുക്ക് എല്ലാരെയും കുറ്റം പറയാനും ഇത് ചെയ്തത് ശരിയായില്ല എന്ന് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കാത്തിരിക്കുന്നത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടാൻ, ആ പ്രേമ ഭക്തിയിലെത്തണം. ആ അനർത്ഥ നിവൃത്തി മാറിയാലേ നമുക്ക് ആ പ്രേമത്തിൽ എത്താനുള്ള വഴി തെളിയത്തോളൂ. ഇപ്പൊ നമ്മൾ ആ അനർത്ഥ നിവൃത്തി സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജന്മങ്ങളോളം നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കും. അപ്പൊ അത് മാറാൻ വേണ്ടി ശ്രദ്ധയോടെ നാമം ജപിക്കണം. ആ നാമജപം മാത്രമേ നമ്മൾ അത് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അനർത്ഥ നിവൃത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മല ഇറങ്ങുന്ന പോലാണ്. ഇതിപ്പം കുത്തനെയുള്ള ഒരു മല കേറിക്കൊണ്ടിരിക്കുകയാണ് ഈ അനർത്ഥ നിവൃത്തി. ആ മല കേറുന്നത് ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തെന്നി താഴെ വീഴും. വീണ്ടും നമ്മൾ പിടിച്ച് ആ മല കയറണം. എന്നാൽ നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ വരുമ്പോൾ നമ്മൾ അത് സ്ലോപ്പാണ്, താഴോട്ട് ഇറങ്ങാണ്. മല കയറി അനർത്ഥ നിവൃത്തി കഴിഞ്ഞു നമ്മൾ താഴോട്ട് ഇറങ്ങാണ്. അപ്പോഴാണ് നമുക്ക് ഈ രാഗാനുഗ ഭക്തിയൊക്കെ വരുന്നത്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഈ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ